ഹായ്, ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു സീറോ കോസ്റ്റ് ഡബിൾ ഡക്കർ സ്റ്റോറേജ് ബോക്സാണ്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഡ്രോയറിൽ നിന്ന് തുറന്നെടുക്കുന്നതിനേക്കാൾ സൗകര്യം ഇത്തരത്തിലുള്ള ഓപ്പൺ സ്റ്റോറേജുകളിൽ സൂക്ഷിക്കുന്നതാണ്. മാത്രമല്ല, ഡ്രോയറുകളിൽ സാധനം വയ്ക്കുമ്പോൾ അതിൻ്റെ ഹൈറ്റിനും ഒരു പരിമിതിയുണ്ട്. ഇത്തരം സ്റ്റോറേജ് ബോക്സുകളിൽ അതില്ല. ഇതിനാവശ്യമായ സാധനങ്ങൾ ന്യൂസ് പേപ്പറും ഷൂ ബോക്സുമാണ്. ഷൂ ബോക്സ് കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും ബലമുള്ള ബോക്സ് ആയാലും മതി. ന്യൂസ് പേപ്പർ കൊണ്ട് ഈ കാണുന്ന പോലെയുള്ള പില്ലറുകൾ നമുക്ക് ഉണ്ടാക്കണം. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 8 ഇഞ്ച് ഹൈറ്റിലുള്ള പില്ലറാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനായി 8x10 എന്ന മെഷർമെൻറ്റിൽ ന്യൂസ് പേപ്പർ 4 ലെയറിൽ കട്ട് ചെയ്ത് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഇത് ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല ടൈറ്റായി ഉരുട്ടണം. ഇങ്ങനെ ചുരുട്ടി നമുക്ക് അവസാനം അതൊരു സെല്ലോ ടേപ്പ് വെച്ച് ചുരുട്ടിയത് നിവരാത്ത രീതിയിൽ ഒട്ടിച്ചെടുക്കാം. ഇവിടെ ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന ബോക്സിന് മാച്ചായിട്ടുള്ള ചാർട്ട് പേപ്പർ കൊണ്ട് ഈ പില്ലറ് റാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ന്യൂസ് പേപ്പറിൻ്റെ പ്രിൻറ്റിങ് ഹൈഡ് ചെയ്യാൻ കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ പില്ലർ റെഡിയാണ്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്ന ഷൂ ബോക്സ് സെയിം ചാർട്ട് പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വയ്ക്കാൻ പോകുന്ന ബോക്സിൻ്റെ സൈസിന് നമ്മൾ മാർക്ക് ചെയ്ത് നമ്മുടെ പില്ലർ ഗ്ലൂ കൊണ്ട് ഫിക്സ് ചെയ്യണം. ഇത്തരത്തിലുള്ള ക്രാഫ്റ്റിന് ഞാൻ ഉപയോഗിക്കാറ് ഹോട്ട് ഗ്ലൂ ഗണ്ണാണ്. അത് വളരെ യൂസ്ഫുള്ളാണ്. ഉപയോഗിക്കാത്തവർ വാങ്ങി ഉപയോഗിച്ച് നോക്കണം. ഇവിടെ ഞാനൊരു മൊബൈലിൻ്റെ ബോക്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്, മുകളിലെ തട്ടായിട്ട്. അതായത് താഴെയുള്ളതിനേക്കാൾ ചെറുത്. നിങ്ങൾക്ക് സെയിം സൈസിലുള്ള താഴെയുള്ള അതേ സൈസിലുള്ള ബോക്സ് മുകളിലെ തട്ടായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ 4 പില്ലർ എന്നതിന് പകരം നിങ്ങളൊരു 6 പില്ലർ കൊടുത്താൽ മതി, 4 കോർണറിലും നടുവിലും. ഇത്തരം സ്റ്റോറേജ് ബോക്സ് നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കാം, ജ്വല്ലറി ഓർഗനൈസറായിട്ട് ഉപയോഗിക്കാം, കബറിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ സാധനങ്ങൾ ഇട്ട് വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ് ആൻഡ് പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ.